കർഷകൻ ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി രാജ്യസഭയിൽ പോലീസിനെ ന്യായീകരിച്ച് പ്രസ്താവന നടത്തി. സംഭവത്തിൽ കേന്ദ്രം ഉന്നതതല അന്വേഷണം പ്രഖ്യാപിച്ചു. ആത്മഹത്യ രാഷ്ട്രീയവൽക്കരിക്കരുത് എന്ന് രാജ്നാഥ് സിംഗ് ആവശ്യപ്പെട്ടു. ചർച്ചയിലേക്ക് വരാം. കർഷക ആത്മഹത്യ യഥാർത്ഥ പ്രതികൾ ആരെല്ലാം? ഇന്ന് ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നത് മുതിർന്ന മാധ്യമപ്രവർത്തകൻ ശ്രീ പി രാജൻ, ആം ആദ്മി നേതാവും എഴുത്തുകാരനുമായ ശ്രീ എം എൻ കാരശ്ശേരി, ബി ജെ പി വക്താവ് ശ്രീ വി വി രാജേഷ്, രാഷ്ട്രീയ നിരീക്ഷകൻ ശ്രീ ഫക്രുദ്ദീൻ അലി, സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളായ ശ്രീ പി കരുണാകരൻ എം പി, ശ്രീ എ വിജയരാഘവൻ മുൻ എം പി, മുൻ മന്ത്രിയും കോൺഗ്രസ് നേതാവുമായ ശ്രീ കൊടിക്കുന്നിൽ സുരേഷ്, കോൺഗ്രസ് നേതാവ് ശ്രീമതി ഷാനിമോൾ ഉസ്മാൻ എന്നിവരെ ടെലിഫോൺ ലൈനിലും പ്രതീക്ഷിക്കുന്നു. ആദ്യം ശ്രീ പി രാജൻ, ദില്ലിയിലെ കർഷക ആത്മഹത്യ യഥാർത്ഥ പ്രതി താങ്കളുടെ നോട്ടത്തിൽ ആരാണ്? ദേശീയ രാഷ്ട്രീയം വളരെ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്ന താങ്കൾക്ക് ഞാൻ അതിൻ്റെ സാഹചര്യങ്ങൾ വിശദീകരിക്കേണ്ടതില്ല. യഥാർത്ഥ പ്രതി ആരാണ് എന്ന് ചോദിച്ചാൽ, 10-120 കൊല്ലമായി ഈ നിയമം വേണ്ട വിധത്തിൽ മാറ്റാത്ത എല്ലാ സർക്കാരുകളും എന്ന് പറയേണ്ടി വരും. ഈ ബില്ലിൻ്റെ പ്രധാനമായ ഉദ്ദേശം കർഷകരുടെ ന്യായമായ പ്രതിഫലത്തിന് വേണ്ടിയും പുനരധിവാസത്തിന് വേണ്ടിയും സുതാര്യത വരുത്താനും വേണ്ടിയിട്ടാണ്. അത് ഭൂമി ഏറ്റെടുക്കുമ്പോൾ അങ്ങനെയുള്ളൊരു കാര്യത്തിൽ വികസനോന്മുഖമായ ഒരു ഒരു പ്രവർത്തനം നടത്തുന്ന ആളുകൾ, ഭൂമിയില്ലാതെ ഒരു വികസനവും സാധിക്കില്ല എന്ന് മനസ്സിലാക്കി കർഷകരുടെ സുരക്ഷ നേരത്തെ തന്നെ ഉറപ്പു വരുത്തേണ്ടതായിരുന്നു. നമുക്കറിയാവുന്നതുപോലെ ബംഗാളിൽ നടന്ന ഏറ്റവും രൂക്ഷമായ പ്രക്ഷോഭം സിംഗൂർ പ്രശ്നത്തിലാണ്. അത് ഭൂമി ഏറ്റെടുക്കലിനെതിരായി അവിടുത്തെ കർഷകർ നടത്തിയതാണ്. അവർ പെട്ടെന്ന് എല്ലാറ്റിനും മോഡി സർക്കാരാണ് ഉത്തരവാദി എന്ന് പറയുമ്പോൾ അതിൻ്റെ ആത്മാർത്ഥത ചോദ്യം ചെയ്യേണ്ടി വരും. പിന്നെ എല്ലാവരും കൂടി ഒന്നിച്ച് ഈ സർക്കാർ ഇപ്പോൾ കൊണ്ടുവന്ന ബില്ല് എന്ന് പറയുന്നത് നേരത്തെ ഉണ്ടായിരുന്ന ബില്ലിന് വരുത്തിക്കുന്ന ചില പരിഷ്കാരങ്ങളാണ്. അതുകൊണ്ട് മാത്രം പെട്ടെന്ന് കർഷകർക്ക് എന്തെങ്കിലും കടുത്ത ദ്രോഹം വരുന്നതായിട്ട് ഫലത്തിൽ കാണുന്നില്ല. വ്യവസ്ഥകളിലും ശ്രീ ജെയ്റ്റ്ലിയുടെ വിശദീകരണത്തിന് ശേഷം അത്ര വലിയൊരു കാര്യം ഉള്ളതായിട്ട് തോന്നുന്നില്ല. ഇതിൽ പ്രധാനമായ കാര്യം, ഇന്ത്യ ഒട്ടാകെ ഇതേപോലെയുള്ള വ്യവസ്ഥ ഒറ്റയ്ക്ക് നടപ്പാക്കുന്നത് ബുദ്ധിമുട്ടുള്ളൊരു കാര്യമായിരിക്കും. ഇപ്പോൾ കേരളത്തിൽ ഭൂമി സ്വർണത്തെപ്പോലെ വിലയുള്ള ഒരു സ്ഥലമാണ്. ഉത്തർപ്രദേശിലാണെങ്കിൽ ചില പ്രദേശങ്ങളിൽ അത്ര വിലയില്ല. അപ്പോൾ അങ്ങനെയുള്ള പല കാര്യങ്ങളും നോക്കുമ്പോൾ കർഷകർക്ക് സംതൃപ്തി വരുന്ന വിധത്തിൽ നെഗോഷിയേറ്റ് ചെയ്ത് സംസ്ഥാനങ്ങളിലെ സാധിക്കുമെങ്കിൽ, ഇപ്പോൾ നമ്മുടെ സംസ്ഥാന സർക്കാർ പറഞ്ഞിട്ടുള്ള പോലെ കളക്ടർമാർക്ക് ഞങ്ങൾ ഭൂമി ഏറ്റെടുക്കുമ്പോൾ നെഗോഷിയേറ്റ് ചെയ്ത് തീരുമാനത്തിലെത്താൻ പറ്റുന്നത്, അങ്ങനെ വന്നാൽ അത് വികസനത്തിന് വേണ്ടിയിട്ട് ഭൂമി ഏറ്റെടുക്കേണ്ടി വരും. അത് വലിയ തെറ്റാണെന്ന് പറയാൻ പറ്റില്ല. പക്ഷേ ഇവരാരും തന്നെ ഈ വികസിപ്പിക്കുമ്പോൾ ഭൂരഹിത കർഷക തൊഴിലാളികളുടെ കാര്യത്തെപ്പറ്റി പറയുന്നില്ല എന്നുള്ളതാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് ഏറ്റവും ഒരു ഗുരുതരമായ പ്രശ്നമായിട്ട് എനിക്ക് തോന്നുന്നത്. ശ്രീ പി രാജൻ, താങ്കളുടെ നിലപാട് വളരെ വ്യക്തമാണ്. വർഷങ്ങളായി ഇവിടെ മാറി മാറി ഭരിച്ചിട്ടുള്ള എല്ലാ ഭരണകൂടങ്ങൾക്കും ഈ കർഷക ആത്മഹത്യയിൽ ഇപ്പോൾ കർഷകർ നേരിട്ടുകൊണ്ടിരിക്കുന്ന ആശങ്കയിൽ ഉത്തരവാദിത്തമുണ്ട് എന്നാണ് താങ്കൾ പറഞ്ഞത്. അതിനെതിരെ പക്ഷേ ഇപ്പോഴത്തെ മോദി സർക്കാരിന് പാർലമെൻറ്റിനകത്തായാലും പുറത്തായാലും ജനങ്ങളെ ഈ ഭൂമി ഏറ്റെടുക്കൽ ബില്ലിൻ്റെ സത്ത എന്താണെന്ന് ബോധ്യപ്പെടുത്താൻ കഴിയുന്നില്ല. അതിൻ്റെ അനന്തരഫലമാണ് സത്യത്തിൽ ഈ ആത്മഹത്യ. അത് ഒരു തരത്തിൽ ഭരണകൂടത്തിൻ്റെ വീഴ്ചയാണ്. മറുവശത്ത് ആത്മഹത്യ ചെയ്യാൻ പ്രതിഷേധിക്കുവാൻ കൂടിയ ഒരു കൂട്ടം ജനങ്ങൾ ആത്മഹത്യ ചെയ്യാൻ മുതിർന്ന ഒരു മനുഷ്യനെ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുന്നു. ആൾക്കൂട്ടത്തിൻ്റെ മറ്റൊരു തരം ഭീകരത എന്നതിനെ നിർവചിച്ചുകൂടെ? തീർച്ചയായിട്ടും ആ ആത്മഹത്യ പ്രോത്സാഹിപ്പിക്കുന്ന മനോഭാവം മൊത്തം രാഷ്ട്രീയക്കാരിലും ഏറിയും കുറഞ്ഞും കാണുന്നുണ്ട്. ഇതിനിടയ്ക്ക് നോട്ട് ചെയ്യേണ്ട ഒരു കാര്യം, ഏത് കാര്യം വരുമ്പോഴും പ്രധാനമന്ത്രി വന്ന് വിശദീകരണം നൽകണം, വന്ന് വിശദീകരണം നൽകണം എന്ന് പറയുകയും അതേ ആളുകൾ തന്നെ ഇതൊരു മന്ത്രിസഭയല്ല പ്രധാനമന്ത്രിയുടെ ഏകാധിപത്യമാണെന്ന് പറയുകയും ചെയ്യുന്നതിലത്തെ വൈരുദ്ധ്യം പോലും തനി രാഷ്ട്രീയക്കാരൻ്റെ ഒരു വില കുറഞ്ഞ പ്രചരണമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ ഏത് കാര്യത്തിലാണ് താങ്കളിലേക്ക് തിരികെ ബി ജെ പിയുടെ സംസ്ഥാന വക്താവ് ശ്രീ വി വി രാജേഷ്. ശ്രീ വി വി രാജേഷ്, നല്ല ദിനങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ടാണ് നല്ല ദിനങ്ങൾ പ്രഖ്യാപിച്ചുകൊണ്ടാണ് നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വന്നത്.
പക്ഷേ ഇപ്പോൾ കേൾക്കുന്ന നല്ല ദിനം അതിൻ്റെ രക്തസാക്ഷിയായി ഒരു കർഷകൻ മാറിയിരിക്കുന്നു. ഇങ്ങനെയാണോ മോദി സർക്കാർ നല്ല ദിനങ്ങൾ കൊണ്ടുവരുന്നത്? സന്തോഷ്, ഈ വിഷയത്തിൽ ഇന്നലെ മുതലുള്ള ചാനൽ ചർച്ചയിൽ പങ്കെടുത്തപ്പോഴൊക്കെ തന്നെ ഞാൻ പറഞ്ഞു, മറ്റുള്ള വിഷയങ്ങളിലുള്ള രാഷ്ട്രീയ തർക്കങ്ങൾ പോലെ ഈ ഗജേന്ദ്രസിംഗിൻ്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ തർക്കിക്കുവാൻ വേണ്ടി ഞാൻ പലപ്പോഴും തയ്യാറായിട്ടില്ല. പക്ഷേ മറുഭാഗത്തു നിന്നൊക്കെ വാദം വരുമ്പോഴേക്കും പ്രതിരോധിക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. ഇവിടെ ഞാൻ പറയുന്നത്, ഒരിക്കലും ഉണ്ടാകാൻ പാടില്ലാത്ത, നമ്മളെയൊക്കെ വിഷമിക്കുന്ന നമ്മുടെ ഒരു കുടുംബത്തിലെ ഒരു അംഗം പോലെ, പ്രത്യേകിച്ച് ഇന്ത്യ ഒരു കാർഷിക രാജ്യം, വ്യാവസായിക രാജ്യമെന്ന് ഞാൻ പറയുന്നത് ഇന്ത്യ ഒരു കാർഷിക രാജ്യമാണ്, കാർഷിക മേഖലയിലാണ് അഭിവൃദ്ധിപ്പെടേണ്ടത്. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ ഇങ്ങനെ ഒരിക്കലും ഉണ്ടാകാൻ പാടില്ലാത്തായിരുന്നു. നരേന്ദ്രമോദി ഒരു പ്രസംഗത്തിൻ്റെ ഭാഗമായി ജനങ്ങളോട് നല്ല ദിനങ്ങൾ വരാൻ പോകുന്നു എന്ന് പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിൽ നിന്നാണ് പറഞ്ഞത്. അതിന് വേണ്ടിയുള്ള നീക്കങ്ങളും നടപടികളും തന്നെയാണ് ഈ ഗവൺമെൻറ് മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുമ്പോൾ കാർഷിക മേഖല അഭിവൃദ്ധിപ്പെടണമെന്ന് പറയുമ്പോൾ അതിന് അടിസ്ഥാന സൗകര്യങ്ങൾ വികസിക്കണം. ഇപ്പോൾ പാടത്ത് നല്ല രീതിയിൽ വിളഞ്ഞു നിൽക്കുന്ന ഗോതമ്പും അതുപോലുള്ള ധാന്യങ്ങളുമുണ്ട്. കർഷകർ കൊയ്യുന്നു, അത് ചാക്കിൽ കെട്ടിവെക്കുന്നു, പക്ഷേ അത് മാർക്കറ്റിലേക്ക് എത്തിക്കുവാൻ ആവശ്യമായ റോഡുകളില്ല. കർഷകന് 5 രൂപ കിട്ടുമ്പോൾ ആ ഉൽപ്പന്നത്തിന് മാർക്കറ്റിൽ ലഭിക്കുന്നത് 30 രൂപയാണ്. 25 രൂപ ഇടനിലക്കാർ കൊണ്ടുപോകുന്നു. ഞാൻ പറയട്ടെ, ഈ ബില്ലിൻ്റെ ഉള്ളടക്കം നമുക്ക് മാധ്യമങ്ങൾ ചർച്ച ചെയ്തിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ഇപ്പോൾ പൊതുസമൂഹത്തിലും അത് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നു. പക്ഷേ നമ്മുടെ ജനങ്ങൾക്ക് ഈ ആത്മഹത്യ ചെയ്ത കർഷകനടക്കം ഇത് ബോധ്യപ്പെടുന്നില്ല, അല്ലെങ്കിൽ ബോധ്യപ്പെടുത്താൻ താങ്കളുടെ സർക്കാരിന് സാധിക്കുന്നില്ല. അല്ല, ഇവിടെ സംഭവിച്ചത് രാജസ്ഥാനിലെ സംഭവമാണ്. രാജസ്ഥാനിലും വടക്കേ ഇന്ത്യയിലും മുഴുവനും ഉണ്ടായിട്ടുള്ള വേനൽ മഴ, ഈ വേനൽ മഴ രാജസ്ഥാനിലുണ്ടായി, അവിടെ വിളനാശം സംഭവിച്ചപ്പോൾ വസുന്ധരരാജ സിന്ധ്യ അസംബ്ലി സെഷൻ വെട്ടിച്ചുരുക്കിക്കൊണ്ട് മുഖ്യമന്ത്രി നേരിട്ടും മറ്റുള്ള മന്ത്രിമാരോടും MLA മാരോടും പ്രതിപക്ഷ MLA മാരോടും പരമാവധി ഫീൽഡിൽ പോയി കർഷകരോടൊപ്പം നിൽക്കണം, കർഷകരെ ആശ്വസിപ്പിക്കണം, അതിന് ഗവൺമെൻറ് വേണ്ട സഹായങ്ങൾ ചെയ്യില്ലാമെന്ന് പറഞ്ഞുകൊണ്ട് ധനസഹായം പ്രഖ്യാപിച്ചുകൊണ്ട് മുന്നോട്ട് പോയി. അത് ആ ധനസഹായം അയാൾക്ക് കിട്ടിയിരുന്നെങ്കിൽ അയാൾ ആത്മഹത്യ ചെയ്യുമായിരുന്നില്ല. ഞാൻ പൂർത്തിയാക്കട്ടെ. ഒരു 6-7 കോടി ജനങ്ങളുള്ള സംസ്ഥാനത്ത്, വളരെ വലിയ രീതിയിൽ കർഷക വിഭാഗം ഉള്ള സംസ്ഥാനത്ത് ഇങ്ങനെ ദൗർഭാഗ്യകരമായ ഒരു സംഭവം ഉണ്ടായിപ്പോയി. പക്ഷേ ഞാൻ പറഞ്ഞത് ഗവൺമെൻറ് പൊതുവായി നടപടികൾ സ്വീകരിച്ചു. നരേന്ദ്രമോദി എന്താ ചെയ്തത്? നരേന്ദ്രമോദി മന്ത്രി ഉദ്യോഗസ്ഥന്മാരെയല്ല, ഉദ്യോഗസ്ഥന്മാരെയോ അല്ലെങ്കിൽ ഹെലികോപ്റ്ററിലിരുന്ന് കാണുവാൻ വേണ്ടിയോ അല്ല വിട്ടത്. മന്ത്രിമാരോട് പറഞ്ഞു, നിങ്ങളെല്ലാം മതിയാക്കിയിട്ട് നിങ്ങളുടെ സംസ്ഥാനങ്ങളിലേക്ക് പോകൂ, നിങ്ങൾ വിള നഷ്ടപ്പെട്ട കർഷകരെ കാണൂ, അവർക്ക് വേണ്ട കാര്യങ്ങൾ പറയൂ. അപ്പോൾ മന്ത്രിമാർ നേരിട്ട് പോയി റിപ്പോർട്ട് കൊടുത്ത് സന്തോഷ്. അപ്പോൾ എന്താ ഗവൺമെൻറ് എന്താ തീരുമാനിച്ചത്? നേരത്തെ 50% വിളനാശം സംഭവിച്ചാലായിരുന്നു നഷ്ടം കൊടുത്തിരുന്നതെങ്കിൽ ഗവൺമെൻറ് 30% വിളനാശം സംഭവിച്ചാൽ പൂർണ്ണമായും നഷ്ടം കൊടുക്കുന്നു. കർഷകരോടൊപ്പമാണ് ഗവൺമെൻറ് എന്നല്ല, കർഷകരോടൊപ്പമാണ് ഭരണപക്ഷവും പ്രതിപക്ഷവും ഈ രാജ്യം മുഴുവനും എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് മുന്നോട്ട് പോയി. ഇന്നും അതാ പ്രധാനമന്ത്രി പാർലമെൻറ്റിൽ പറഞ്ഞത്. പക്ഷേ സംഭവിച്ചു പോയി, ഇനി ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്തൊരു കാര്യം സംഭവിച്ചു പോയി. കാർഷിക വൃത്തി ഒരു അപമാനമായി മാറുന്നതിന് പകരം അഭിമാനമായി മാറുന്ന ഒരു കാർഷിക സംസ്കാരം നമ്മുടെ രാജ്യത്ത് വളർന്നു വരേണ്ടതായിട്ടുണ്ട്. അതിന് വേണ്ടിയാണ് ഈ ഗവൺമെൻറ് ശ്രമിക്കുന്നത്. 10 ആണ്ടുകളായി നമ്മുടെ മണ്ണിനെ സ്നേഹിക്കാതെ വിവിധ രാസവസ്തുക്കൾ പ്രയോഗിച്ചതിന് പ്രകാരം മണ്ണിൻ്റെ ഘടന പോലും മാറ്റം. താങ്കൾ പറയുന്ന കാര്യങ്ങൾ കേൾക്കാൻ നല്ല സുഖമുള്ള കാര്യമാണ്. പക്ഷേ രാഹുൽ ഗാന്ധി പാർലമെൻറ്റിൽ പറഞ്ഞതുപോലെ സൂട്ടിട്ട പ്രധാനമന്ത്രി ബൂട്ടിട്ട് ചവിട്ടുന്നോ? അതിൻ്റെ അങ്ങനെ ഒരു തോന്നൽ രാജ്യത്തെ ജനങ്ങൾക്ക് ഉണ്ടാകുന്നു. ഞാൻ താങ്കളിലേക്ക് തിരികെ വരാം. ഇപ്പോൾ കൊച്ചി സ്റ്റുഡിയോയിൽ ആം ആദ്മി പാർട്ടി നേതാവും എഴുത്തുകാരനും സാംസ്കാരിക പ്രവർത്തകനുമായ ശ്രീ MN കാരശ്ശേരി നമ്മോടൊപ്പമുണ്ട്. ശ്രീ MN കാരശ്ശേരി, ഒരു വശത്ത് സൂട്ടിട്ടവർ ബൂട്ടിട്ട് ചവിട്ടുന്നു, മറുവശത്ത് പ്രതിഷേധിക്കാൻ എത്തിയ ഒരാളെ ആത്മഹത്യ ചെയ്യാൻ, ഒരു പ്രതീകാത്മകമായി ആത്മഹത്യ ചെയ്യാൻ ഒരുങ്ങുമ്പോൾ അയാളെ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുന്നു. എന്ത് മനഃശാസ്ത്രമാണിത്? അല്ല, ഒന്നാമത് പറയാനുള്ളത്, ഞാൻ ആം ആദ്മിയുടെ നേതാവല്ല, അതിൻ്റെ ഒരു അംഗമാണ്. തീർച്ചയായും. ഇപ്പൊ നമ്മൾ പറയാൻ വന്ന വിഷയം എന്താന്ന് വിചാരിച്ചാല്, ആത്മഹത്യ ഒരു സമരരൂപമാണ് എന്ന് വിചാരിക്കാത്ത ഒരാളാ ഞാൻ. തീർച്ചയായിട്ടും ഇവിടെ 90-ൽ VP സിംഗ് മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തെടുത്തപ്പോൾ അതിനെതിരായുള്ളൊരു സമരരൂപമായിട്ടാണ് ഈ ആത്മാഹുതി എന്നൊരു സംഗതി വരുന്നത്. അപ്പോൾ ആത്മഹത്യയെ പ്രോത്സാഹിപ്പിച്ചെങ്കിൽ തീർച്ചയായിട്ടും അത് വലിയ അധർമ്മമാണ്. അങ്ങനെ ചെയ്തോന്ന് കൃത്യമായിട്ട് എനിക്ക് അറിഞ്ഞുകൂടാ. അദ്ദേഹത്തെ ആശുപത്രി, ഗജേന്ദ്രസിംഗിനെ ആശുപത്രി കൊണ്ടുവന്ന നേരത്ത് തടഞ്ഞു എന്നൊക്കെ കാണുന്ന വാർത്തകൾ സത്യമാണെങ്കിൽ ഏത് രാഷ്ട്രീയത്തിൻ്റെ പേരിലാണെങ്കിലും ഏത് നിലപാടിൻ്റെ പേരിലാണെങ്കിലും അത് വലിയ അന്യായവും അധർമ്മമാണെന്നാണ് എൻ്റെ അഭിപ്രായം. പിന്നെ ഇന്ത്യ അടിസ്ഥാനപരമായി ഒരു കാർഷിക രാജ്യമാണ്. നമുക്ക് വികസനം വേണ്ടത് കൃഷിക്കാരുടെ മേഖലയിലാണ്, കൃഷിയിലാണ്. ഇവിടെ വ്യവസായികൾക്ക് വേണ്ടി ആളുകളെ കുടിയൊഴിപ്പിക്കുന്നൊരു പണി
ഇന്നത്തെ ഗവൺമെൻറ് ഇപ്പോൾ നിയമം കൊണ്ടുവരുന്നു. ഇതിനു മുമ്പത്തെ യു പി എ ഗവൺമെൻറ് അങ്ങനെ പരിപാടിയുണ്ട്. വെസ്റ്റ് ബംഗാളിൽ സിംഗൂറിൽ നന്ദിഗ്രാമിൽ നമ്മളത് കണ്ടതാണ്. ബുദ്ധദേവ് ഭട്ടാചാര്യയുടെ ഗവൺമെൻറ് താഴെ പോവാനുള്ള 30 കൊല്ലത്തിലധികം പഴക്കമുള്ള സി പി എം ഗവൺമെൻറ്റിന് അധികാരം നഷ്ടപ്പെടാൻ ഇടയാക്കിയത് വെസ്റ്റ് ബംഗാളിലെ ഈ തരത്തിലുള്ള ഭൂമി ഏറ്റെടുക്കൽ നയമാണ്. അപ്പോൾ കൃഷിക്കാരന് കൃഷി ചെയ്യാനല്ല ഭൂമി, അവൻ്റെ അടുത്ത് നിന്ന് തട്ടിപ്പറിക്കാൻ ഗവൺമെൻറ്റിന് അധികാരമുണ്ട് എന്ന് പറയുന്നത് എനിക്ക് കൃത്യമായി, ഞാൻ നിയമപണ്ഡിതനല്ല, പക്ഷേ വാസ്തവത്തിൽ ഒരാളുടെ സ്വകാര്യതയെയും സ്വകാര്യ സ്വത്തവകാശത്തെയും അയാളുടെ ഉപജീവന മാർഗം തടസ്സപ്പെടുത്തുന്നതിൻ്റെയും വഴിയാണെന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. ഇവിടെ മുതലാളിമാർക്ക് വേണ്ടി, ടാറ്റയ്ക്ക് വേണ്ടിയോ ബിർളയ്ക്ക് വേണ്ടിയോ അല്ലെങ്കിൽ അദാനിക്ക് വേണ്ടിയോ അംബാനിക്ക് വേണ്ടിയോ ഒക്കെ ഇവിടുത്തെ കൃഷിക്കാരെ ഇറക്കിവിടാം എന്ന് പറഞ്ഞാൽ, നമ്മളിപ്പോൾ കേരളത്തിൽ ലാൻഡ് റിഫോംസ് പൂർത്തിയായ പ്രദേശമാണ് കേരളം. ഇവിടെ ഏറ്റവും അധികം ആത്മഹത്യ ചെയ്യുന്ന തൊഴിൽ സംഘം എന്ന് പറയുന്നത് കർഷകരാണ്. വയനാട്ടിലെ കൃഷിക്കാരുടെ ആത്മഹത്യ ആലോചിച്ചാൽ നമുക്ക് മനസ്സിലാവും. ഇവിടെ ഏറ്റവും നഷ്ടം ഉള്ളത്, കഷ്ടമുള്ളത്, അവമാനമുള്ളത് കൃഷിയാണ് എന്ന് വന്നിരിക്കുകയാണ്. ഇത് ഈ മുതലാളിമാർക്ക് വേണ്ടി വിടുവേല ചെയ്യുന്ന എല്ലാ ഗവൺമെൻറ്റുകളും, ഗവൺമെൻറ്റാണ് ഇതിന് ഉത്തരവാദി, ഗവൺമെൻറ്റാണ് ഇതിന് മറുപടി പറയേണ്ടത്. അത് നരേന്ദ്രമോദി എന്നൊരു വ്യക്തിയെ ഉദ്ദേശിച്ചല്ല ഞാൻ പറയുന്നത്. ഇവിടെ യു പി എ ഗവൺമെൻറ് ഇത് ചെയ്തിരുന്നു, ഇന്ന് കേരള ഗവൺമെൻറ് അങ്ങനെ ചെയ്യാനുള്ള താല്പര്യമുണ്ട്. ഇവിടുത്തെ റോഡ് വികസനം എന്ന് പറഞ്ഞിട്ട്, അതുപോലെ അണക്കെട്ട് എന്ന് പറഞ്ഞിട്ട്, വിമാനത്താവളം എന്ന് പറഞ്ഞിട്ട് കൃഷിഭൂമിയിൽ നിന്ന് കൃഷിക്കാരനെ ഇറക്കിവിടുക, ജന്മികുടിയാൻ വ്യവസ്ഥയ്ക്കെതിരായിട്ട് നമ്മൾ സമരം ചെയ്ത് നേടിയതാണ് കൃഷിഭൂമി കർഷക എന്നുള്ള അവകാശം, അത് ഏതെങ്കിലും ഒരു മുതലാളിക്ക് കൊടുക്കാനുള്ളതാണ്. അതിൻ്റെ കൂലി വാങ്ങും, അതിൻ്റെ കമ്മീഷൻ വാങ്ങും ഗവൺമെൻറ് അല്ലെ രാഷ്ട്രീയ പാർട്ടികൾ എന്ന സ്ഥിതിയാണ് രാജ്യം വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നു എന്നാണ് ഇത് കാണിക്കുന്നത്. തീർച്ചയായിട്ടും കർഷകരുടെ ആത്മഹത്യ, താങ്കളുടെ നിലപാട് വളരെ വ്യക്തമാണ്. രാഷ്ട്രീയ നിരീക്ഷകൻ ശ്രീ ഫക്രുദ്ദീൻ അലി, അതായത് സൂട്ടും ബൂട്ടും ഇപ്പോൾ മരിക്കാൻ കയ്യടിയും, ഇത് ഭരണകൂട ഭീകരതയും ആൾക്കൂട്ട ഭീകരതയുമാണ്. നമ്മൾ യഥാർത്ഥത്തിൽ സാധാരണ മനുഷ്യൻ്റെ നേരെ ഇങ്ങനെ ഉയരുന്ന ഭീകരതയെക്കുറിച്ച് ബോധവാന്മാരായിരിക്കണ്ടേ? തീർച്ചയായും ആൾക്കൂട്ട ഭീകരത വളരെ പ്രത്യക്ഷവും ഭരണകൂട ഭീകരത വളരെ എന്താ പറയുക പരോക്ഷവുമായിട്ടാണ് ഈ ഒരു പ്രത്യേക ഇൻസിഡൻറ്റ് ഉൾപ്പെടെയുള്ള ഇങ്ങനെയുള്ള കർഷക ആത്മഹത്യകളെല്ലാം പ്രവർത്തിക്കുന്നത്. രണ്ട് തരം ഞാൻ പറയാം. ഒന്നാമത് അവിടെ ആം ആദ്മിക്കാർ കൈയടച്ചു എന്ന് പറയുന്നു. ഇപ്പം ആം ആദ്മി പ്രവർത്തകർക്ക് ആലശ്ശേരി മാഷിനെ പോലുള്ള ആളുകൾക്കൊന്നും കൈയടിക്കാൻ പറ്റില്ല. പക്ഷേ കൈയടിക്കുന്ന മനഃശാസ്ത്രം ആം ആദ്മി പാർട്ടിക്ക് ഉണ്ട്. അത് കെജ്രിവാൾ പിന്നെ കോൺഗ്രസ്സുകാർ നടത്തിയിട്ടുള്ള ഉപജാപങ്ങളെല്ലാം തന്നെ അത് തെളിവാണ്. അങ്ങനെ മനഃശാസ്ത്രം ഉണ്ട് അവർക്ക്. ഒന്ന്, രണ്ടാമത്തെ കാര്യം വെച്ചാൽ ഭരണകൂട ഭീകരത എന്ന് നമ്മൾ പറയുമ്പോൾ അത് ഈ പറയുന്ന തീവ്രവാദത്തെ ന്യായീകരിക്കുന്ന മത പിന്നെ ഈ മനുഷ്യാവകാശ പ്രവർത്തകർ പറയുന്ന പോലെയല്ല. നമ്മുടെ ഭരണകൂടത്തിന് അത് ബ്രിട്ടീഷുകാരുടെ കാലം തൊട്ടിട്ടുള്ള ഒരു പിന്നെ പ്രോ റിച്ച് ആയിട്ടുള്ള, പ്രോ ബിസിനസ്സായിട്ടുള്ള, ബിസിനസ് ക്ലാസ്സായിട്ടുള്ള, ബിസിനസ് ക്ലാസ്സിന് അനുകൂലമായിട്ടുള്ള ഒരു സ്വഭാവവിശേഷമുണ്ട്. ആ ഒരു സ്വഭാവവിശേഷമാണ് പലപ്പോഴും കർഷകരുടെ വോട്ട് മേടിക്കുന്നു. പക്ഷേ എന്നാൽ കർഷകർക്ക് അനുകൂലമായിട്ടല്ല തീരുമാനങ്ങൾ വരുന്നത്. നമ്മളെ 2013 ബ്രിട്ടീഷുകാർ അവരുടെ താല്പര്യത്തിന് വേണ്ടി ഉണ്ടാക്കിയ ലാൻഡ് അക്വിസിഷൻ ബില്ല് ഇവിടെ മാറ്റി എന്നാൽ തയ്യാറായത്. ആ ബില്ലിൽ കുറച്ച് ജനോപകാരപ്രദമായ കാര്യങ്ങളുണ്ടായിരുന്നു. അതാണ് ഓർഡിനൻസ് രാജ്യയിലൂടെ ഇപ്പം തകർക്കാൻ ശ്രമിക്കുന്നത്. ഇതിനെല്ലാം തന്നെ ഒരു ഭരണകൂട ഭീകരതയുണ്ട്. പിന്നെ നമ്മൾ കാണേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, ഇപ്പം ചരിത്രത്തിൽ നമ്മൾ പറയും ഒന്നാം ലോക മഹായുദ്ധമുണ്ടായി, അത് ആർച്ച്ഡ്യൂക്ക് ഫെർഡിനാൻഡിനെ വെടിവെച്ച് കൊന്നതുകൊണ്ടാണ് എന്നാണ് പെട്ടെന്നുള്ള കാരണമായിട്ട് പറയുക. അതുപോലെ തന്നെ കർഷകൻ്റെ ആത്മഹത്യ പെട്ടെന്നുള്ള കാരണമായിട്ട് നമുക്ക് ചൂണ്ടിക്കാണെങ്കിൽ അവിടെ വരൾച്ച, വെള്ളപ്പൊക്കം. എന്നാൽ ഇതിൻ്റെ പിന്നിൽ പ്രധാനമായിട്ടുള്ള പിന്നെ വളരെ കാലമായി പ്രവർത്തിച്ചിരിക്കുന്ന പരോക്ഷമായ കാരണങ്ങൾ, അപ്പോൾ ഒന്നാം ലോക മഹായുദ്ധത്തെ പറ്റി പറയുമ്പോൾ അതിരുകടന്ന ദേശീയത, അല്ലെങ്കിൽ പിന്നെ ജർമ്മനിയുടെ സാമ്രാജ്യത്വ മോഹങ്ങൾ, ബ്രിട്ടൻ്റെ കൊളോണിയ താല്പര്യങ്ങൾ എന്നൊക്കെ പറയുന്ന പോലെ കാലാകാലമായി നമ്മുടെ ഗവൺമെൻറ്റുകൾക്ക് ഒരു പോ റിച്ച് ആയിട്ടുള്ള പോളിസി ഉയർത്തിപ്പിടിക്കുകയും സാധാരണക്കാരൻ്റെ താല്പര്യങ്ങൾക്ക് ഉയർത്തി വളരാൻ പറ്റുന്നില്ല. നമ്മൾ നിങ്ങൾ ഇന്ത്യ മഹാരാജ്യം നോക്കൂ. കേരളം 1947 നമുക്ക് സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ ഇന്ത്യയിൽ ഏറ്റവും പിന്നോക്കം നിന്ന പ്രദേശങ്ങളൊന്നായിരുന്നു. കാരണം എന്ന് വെച്ചാൽ കർഷകർക്ക് ഭൂമി ഇല്ലായിരുന്നു, ഇവിടെ കുടിയാൻ ഭൂമി ഇല്ല. എന്നാൽ നമ്മളിവിടെ ലാൻഡ് റിഫോം കൊണ്ടുവന്നു, വിവിധ ഗവൺമെൻറ്റ് അത് ഇംപ്ലിമെൻ്റ് ചെയ്തു. അതാണ് കേരളം ഇന്ന് കാണുന്ന രീതിയിലുള്ള കേരളമായി മാറി, ഇന്ത്യയിലെ ഏറ്റവും വികസിതമായിട്ടുള്ള സമൂഹമായി കേരളം മാറിയത്. പശ്ചിമബംഗാൾ ഒരു പരിധി വരെ കൊണ്ടുവരാൻ പറ്റി. എന്നാൽ ഒരു ഘട്ടത്തിൽ എത്തിയ സമയത്ത് അവിടെ ജാൻഡൽ ലെൻഡറുമായിട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി സി പി എം ഒരു തരത്തിലുള്ള അഡ്ജസ്റ്റ്മെൻറ്റ് നടത്തിയും അതിന് തുടച്ചില്ലാതെ പോവുകയും ചെയ്തു. അതിന് ദുരിതമാണ് നമ്മൾ അവിടെ കാണുന്നത്. ഇന്ത്യയിൽ ബി ജെ പി ആയാലും കോൺഗ്രസ് ആര് ഭരിച്ചു കഴിഞ്ഞാലും മറ്റ് സംസ്ഥാനങ്ങളൊന്നും തന്നെ സമഗ്രമായിട്ടുള്ള ലാൻഡ് റിഫോം കൊണ്ടുവന്നിട്ടില്ല. കർഷകൻ്റെ ആത്മഹത്യയിലേക്ക് അതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഫണ്ടമെൻ്റൽ ആയിട്ടുള്ള സ്ട്രക്ചറലായിട്ടുള്ള ഈ പ്രോബ്ലം, അത് ഞാനാണെങ്കിൽ രാജേഷാണ് ഞങ്ങളെല്ലാം ശ്രദ്ധിക്കേണ്ട വിഷയം അതാണ്. അല്ലാതെ എളുപ്പം കിട്ടുന്ന രാഷ്ട്രീയ എന്താ പറയുക പിന്നെ വിജയങ്ങളോ താല്പര്യങ്ങളോ അല്ല നമ്മൾ നയിക്കേണ്ടത്. കുറച്ച് ഈ സ്ട്രക്ചറലായിട്ടുള്ള ചേഞ്ചിന് വേണ്ടിയാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. രാജേഷ്, ഇപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഭരണകൂടം ജനപക്ഷത്ത് നിൽക്കുന്നില്ല എന്നൊരു തോന്നൽ ജനങ്ങൾക്കുണ്ടാകുന്നു. അതിൻ്റെ പ്രതീകമാണ് ഈ ആത്മഹത്യ.
ആൾക്കൂട്ടം അധികാരമായി മാറിയ ആം ആദ്മി പാർട്ടിയും യഥാർത്ഥ പ്രശ്നങ്ങളെ അല്ല അഭിമുഖീകരിക്കാൻ ശ്രമിക്കുന്നത്, അല്ലെങ്കിൽ യഥാർത്ഥ പ്രശ്നങ്ങൾക്ക് നേരെ അല്ല അവരും നോക്കുന്നത്. ഇതിനിടയിൽ യഥാർത്ഥ പ്രശ്നങ്ങളെ ആര് അഭിമുഖീകരിക്കും, ആര് നേരിടും എന്നതാണ് യഥാർത്ഥ ചർച്ചാ വിഷയം. സന്തോഷ്, ആം ആദ്മി പാർട്ടിക്ക് ഡൽഹിയിൽ കിട്ടിയ തെരഞ്ഞെടുപ്പിൽ കിട്ടിയ ആ മാൻഡേറ്റ് അതിനെ 100% അംഗീകരിച്ചുകൊണ്ട് ഞാൻ പറയട്ടെ, ഒരു അരക്ഷിതാവസ്ഥ സൃഷ്ടിക്കുവാൻ വേണ്ടി നടത്തുന്ന ശ്രമങ്ങൾ, ആ ശ്രമങ്ങളാണ് ഇന്ന് അവരെ അപകടത്തിലേക്ക് ഉണ്ടാക്കിയിരിക്കുന്നത്. അവരെ വിശ്വസിക്കുന്ന ജനത തന്നെ ആത്മഹത്യയിലേക്ക് പോകുന്ന ഒരു സാഹചര്യം വന്നിരിക്കുന്നു. ഞാൻ ഈ സാഹചര്യത്തിൽ കുറ്റപ്പെടുത്തലിലേക്ക് ഞാൻ പോകുന്നില്ല. ഇവിടെ ഫക്രുദ്ദീൻ അലി പറഞ്ഞ സ്ട്രക്ചറൽ ചേഞ്ച്, അതാണ് നരേന്ദ്രമോദി ഗവൺമെൻറ് വരുത്തിക്കൊണ്ടിരിക്കുന്നത്. നരേന്ദ്രമോദി ഗവൺമെൻറ് ചെയ്തുകൊണ്ടിരിക്കുന്നത് മാറുന്ന ലോകക്രമത്തിൽ ലോകരാഷ്ട്രങ്ങളുടെ തന്നെ കാർഷിക സംസ്കാരം മാറിക്കൊണ്ടിരിക്കുന്നു. പരമാവധി പുതിയ ടെക്നോളജി, ആ ടെക്നോളജി, അതായത് അംബാനിക്കും അദാനിക്കും വേണ്ടി അല്ല കർഷകർക്ക് വേണ്ടിയാണ് മോദി ഇതെല്ലാം ചെയ്യുന്നത് എന്നാണ് താങ്കൾ പറഞ്ഞു വരുന്നതിൻ്റെ സാരം. ഭൂമി ഏറ്റെടുക്കൽ ബിൽ ആർക്കു വേണ്ടി, അംബാനിക്ക് വേണ്ടിയോ അദാനിക്ക് വേണ്ടിയോ അതോ സാധാരണ കർഷകന് വേണ്ടിയോ? ശ്രീ പി സി പി എമ്മിൻ്റെ കേന്ദ്ര കമ്മിറ്റി അംഗം ശ്രീ പി കരുണാകരൻ എം പി ഇപ്പോൾ നമ്മോടൊപ്പമുണ്ട്. ശ്രീ പി കരുണാകരൻ, താങ്കൾക്ക് കേൾക്കാം എന്ന് ഞാൻ കരുതുന്നു. അതായത് കർഷക, ദില്ലിയിലെ കർഷക ആത്മഹത്യയുടെ യഥാർത്ഥ പ്രതി ആരാണ്? ആത്മഹത്യ ചെയ്ത ഗജേന്ദ്ര സിംഗിൻ്റെ മകൾ മേഘ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് ആം ആദ്മി പാർട്ടിയാണ് തൻ്റെ അച്ഛൻ്റെ മരണത്തിന് കാരണം എന്നാണ്. യഥാർത്ഥ പ്രതി ആരാണ്? യഥാർത്ഥത്തിൽ ഇപ്പോഴത്തെ ഗവൺമെന്റ് ആയാലും എന്ന് പറഞ്ഞാൽ NDA ഗവൺമെന്റ് ആയാലും UPA ഗവൺമെന്റ് ആയാലും തുടർച്ചയായി അനുവർത്തിച്ചു വന്ന കാർഷിക രംഗത്തെ നയങ്ങളാണ് ഈ സ്ഥിതിയിലേക്ക് എത്തിച്ചിട്ടുള്ളത്. സ്വാഭാവികമായും ജിതേന്ദ്ര സിംഗിന്റെ ഭാര്യയുടെ പ്രതികരണം ഈ സമരത്തിൽ പോയ സമയത്തുണ്ടായിട്ടുള്ളതാണ് എന്ന ഒരു വൈകാരികമായ പ്രതികരണം എന്നുള്ള നിലയിൽ നമുക്ക് എടുക്കാം. പക്ഷെ അതിലുപരി ഇപ്പോ 3 ദിവസം നടന്ന കാർഷിക രംഗത്തെ പ്രശ്നങ്ങൾ, ഇന്ത്യയിലെ കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഞാൻ ആ ചർച്ചയ്ക്ക് തുടക്കം കുറിച്ചാണായിരുന്നു. എല്ലാ സംസ്ഥാനങ്ങളിലെയും MPമാര് രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ പറഞ്ഞ ഒരു കാര്യം, ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം കാർഷിക മേഖല തകർച്ചയുടെ വക്കിലാണ്, തകർന്നുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ്. ഇതിന് ഒട്ടേറെ കാരണങ്ങളുണ്ട്. ആ കാരണങ്ങൾ പ്രധാനമായിട്ടും നയപരമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്, ചിലപ്പോ ഗവൺമെന്റ് എടുക്കുന്ന ഭരണപരമായിട്ടുള്ള കാര്യങ്ങളുണ്ട്, താൽക്കാലികമായിട്ട് വരുന്ന പ്രകൃതിക്ഷോഭം ഉൾപ്പെടെയുള്ള വിഷയങ്ങളും കാര്യങ്ങളും ഉണ്ട്. ഈ 3-4 കാര്യങ്ങൾ പ്രധാനപ്പെട്ടതാണ്. പക്ഷേ നമുക്ക് കാണുമ്പോഴേക്കും രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം കാർഷിക മേഖലയിലെ ഇൻവെസ്റ്റ്മെന്റ് കുറഞ്ഞു വരികയാണ്. ഈ പ്രാവശ്യത്തെ ബഡ്ജറ്റിൽ തന്നെ അലോക്കേഷൻ 2000 കോടി രൂപയിലേറെയുള്ള കുറവാണ് വന്നിട്ടുള്ളത്. അതേസമയത്ത് തന്നെ വൻകിടക്കാരെ സംബന്ധിച്ചിടത്തോളം ടാക്സ് ഫോർഡാണായാലും മറ്റു കാര്യങ്ങളിലായാലും വലിയ ആനുകൂല്യങ്ങൾ നൽകുന്നുണ്ട്. ഇവിടെ കൃഷിക്കാരെ ഞങ്ങൾ സഹായിക്കുന്നു എന്ന് പറയുന്ന ഗവൺമെന്റ് സ്വാമിനാഥൻ കമ്മീഷൻ റിപ്പോർട്ട് അനുസരിച്ച് 4% പലിശക്ക് വായ്പ കൊടുക്കേണ്ടതാണ്. 8.5 ലക്ഷം കോടി രൂപയാണ് ബാങ്ക് ക്രെഡിറ്റ് ഞങ്ങൾ അനുവദിച്ചതെന്ന് പറയുമ്പോൾ അത് ബാങ്കുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കിട്ടുന്ന ലാഭമാണ്. എന്ന് പറഞ്ഞാൽ സാധാരണ ആളുകൾക്ക് പലിശ കുറഞ്ഞ നിരക്കിൽ കിട്ടാത്തിടത്തോളം കാലം ബാങ്ക് ക്രെഡിറ്റ് വർദ്ധിച്ചതുകൊണ്ട് മാത്രം കാര്യമില്ല. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ രാജ്യത്തിലെ എല്ലാ സംസ്ഥാനങ്ങളിലും വന്നിട്ടുള്ള ഒരു വിഷയം എനിക്കറിയാതെ, ശ്രീ പി കരുണാകരൻ ഞാനൊന്ന് ഇടപെടുകയാണ്, ഞാൻ താങ്കളിലേക്ക് മടങ്ങി വരാം. കർഷക ആത്മഹത്യയുടെ, കർഷക ദുരിതത്തിൻ്റെ അടിസ്ഥാന കാരണങ്ങളാണ് താങ്കൾ ചൂണ്ടിക്കാണിച്ചത്. ഏതെങ്കിലും ഒരു സർക്കാരിൻ്റെ മാത്രം പിടിപ്പുകേടായി നമുക്കതിനെ കാണാൻ കഴിയില്ല. ശ്രീമതി ഷാനിമോൾ ഉസ്മാൻ, അഡ്വക്കേറ്റ് ഷാനിമോൾ ഉസ്മാൻ, താങ്കളുടെ നേതാവ് കഴിഞ്ഞ ദിവസം പാർലമെന്റിൽ നടത്തിയ പ്രസംഗം വളരെ തീപ്പൊരി പ്രസംഗമായിട്ട് അംഗീകരിക്കപ്പെടുന്നു. സൂട്ടിട്ട പ്രധാനമന്ത്രി ബൂട്ടിട്ട് ചവിട്ടുന്നു എന്ന് ആലങ്കാരികമായിട്ടൊക്കെ പ്രസംഗിച്ചു. ഇപ്പോഴാണോ ശ്രീ രാഹുൽ ഗാന്ധിക്ക് ഇത്തരത്തിലുള്ള ഒരു തിരിച്ചറിവ് ഉണ്ടായത്? കഴിഞ്ഞ ഇന്ത്യയിൽ ഏറ്റവും അധികം ഭരിച്ച സർക്കാർ കോൺഗ്രസ് നേതൃത്വം കൊടുത്തതാണ്. പ്രത്യേകിച്ച് കഴിഞ്ഞ UPA സർക്കാർ, 10 കൊല്ലം നീണ്ട UPA സർക്കാർ, വിദർഭയിലെ കർഷക മരണം, ആത്മഹത്യ, ഇതൊക്കെ നമ്മൾ കാണാതെ ഇപ്പോൾ ഈ ആത്മഹത്യയെ മാത്രം കണ്ടിട്ട് കഥയെന്താണ് എന്നൊരു ചോദ്യം, ആ ചോദ്യം വളരെ പ്രസക്തമല്ലേ? കാണുന്നതില് ഒരു അർത്ഥമില്ല. ഇതിനെ സംബന്ധിച്ച് നമുക്കറിയാം, ഇന്ത്യ രാജ്യം ഇവിടെ പലരും സൂചിപ്പിച്ചതുപോലെ കർഷകരുടെ അല്ലെങ്കിൽ കാർഷിക
അടിസ്ഥാനത്തിലുള്ള ഒരു രാജ്യം തന്നെയാണ് ഇന്ത്യ. രാഹുൽ ഗാന്ധി ലോക്സഭയിൽ നടത്തിയിട്ടുള്ള പ്രസംഗം, പുറത്ത് നടത്തിയിട്ടുള്ള പ്രസംഗമൊക്കെ തന്നെ രാജ്യത്ത് ഇന്ന് മറ്റ് വികസനങ്ങൾ നേടിയെടുക്കാൻ കഴിഞ്ഞത് തന്നെ കർഷക അടിത്തറയിൽ നിന്നുകൊണ്ടാണ് എന്നുള്ള രീതിയിലാണ്. നമുക്കറിയാം വ്യാവസായിക മേഖലയിലായാലും ഐ ടി മേഖലയിലായാലും ഒക്കെ അപ്പൊ ഈ കാലമത്രയും രാജ്യം ഭരിച്ചിരുന്ന കോൺഗ്രസ് പാർട്ടിക്ക് തന്നെയാണ് ഇന്ന് കാണുന്ന നേട്ടങ്ങളുടെ ഉത്തരവാദിത്വം എന്നുള്ളതിന് ആർക്കും തർക്കം വേണ്ട. പിന്നെ താങ്കൾ ചോദിച്ച ഒരു ചോദ്യമുണ്ട്, യു പി എ ഗവൺമെന്റിന്റെ കാലത്ത് ഏറ്റവും കൂടുതൽ കർഷകർക്ക് വേണ്ടി പദ്ധതികൾ കൊണ്ടുവന്നിട്ടുള്ള ഒരു ഗവൺമെന്റ് ആണ് രണ്ട് ടേമിലേതെന്ന് നമുക്ക് അർക്കസംഖ്യക്കിടയില്ലാതെ പറയാൻ കഴിയും. പക്ഷേ അത്തരത്തിലുള്ള ആനുകൂല്യങ്ങൾ, പദ്ധതികൾ യഥാർത്ഥ കർഷകരിൽ എത്തിയിട്ടില്ല എന്നതല്ലേ ഇപ്പോഴത്തെ ഈ ആത്മഹത്യയുടെ, ഇപ്പോഴത്തെ ഈ കണ്ണീരിന്റെ യഥാർത്ഥ കാരണം? സന്തോഷ് പറയാൻ അനുവദിക്കണം, യഥാർത്ഥത്തിൽ അതാണോ? ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ ഉണ്ടായ സംഭവം എന്താ? അവിടെയുണ്ടായിട്ടുള്ള കർഷകർക്കുണ്ടായ നഷ്ടത്തെ കുറിച്ച് കേന്ദ്ര സർക്കാർ പുറപ്പെടുവിക്കുന്ന സ്റ്റേറ്റ്മെന്റ് ഒരു രീതിയില്, കർഷകരുടെ നഷ്ടത്തെ കുറിച്ച് പറയുന്നത് മറ്റൊരു കണക്ക്. സംസ്ഥാന സർക്കാർ, രാജസ്ഥാനിലെ ഗവൺമെന്റ് ആണ്, ഗജേന്ദ്ര സിംഗിന്റെ സംസ്ഥാനം രാജസ്ഥാനാണ്, നമ്മൾ ആലോചിക്കണം. അവിടെ നിന്ന് വരുന്ന കണക്കുകൾ വ്യത്യസ്തം. ഇപ്പൊ കർഷകരെ ഇത് എല്ലാ തരത്തിലും എതിർത്ത് നിൽക്കുന്ന രീതിയിലുള്ള, ഇപ്പൊ നമുക്കറിയാം ലാൻഡ് അക്വിസിഷൻ ബില്ലിനെ സംബന്ധിച്ച് പറയുമ്പോഴും മുൻപ് യു പി എ ഗവൺമെന്റ് ഡോക്ടർ മൻമോഹൻ സിംഗിന്റെ നേതൃത്വത്തിൽ കൊണ്ടുവന്നിട്ടുള്ള ലാൻഡ് അക്വിസിഷൻ ആൻഡ് റീസെറ്റിൽമെന്റ് ബിൽ ആക്ട് എന്ന് പറയുന്നതിനകത്ത് എല്ലാം വളരെ കാലിക പ്രാധാന്യമുള്ള കാര്യങ്ങളാണ്. ഫാമേഴ്സിന്റെ സപ്പോർട്ട്, ഭക്ഷ്യ സുരക്ഷ, ഗ്രാമീണരുടെ സുരക്ഷ ഒക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് കൊണ്ടുവരികയും ഫുഡ് സെക്യൂരിറ്റിക്ക് ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുത്തുകൊണ്ട് തന്നെ മുന്നോട്ട്. ഷാനിമോൾ ഉസ്മാൻ, ഞാനൊന്ന് ഇടപെടുകയാണ്. പറയുമ്പോൾ കേൾക്കാൻ കൊള്ളാവുന്ന കാര്യങ്ങളാണ് ഇതെല്ലാം. ഏത് ഭരണാധികാരികളോട് ചോദിച്ചാലും അവരെല്ലാം ജനങ്ങളുടെ പക്ഷത്താണ്, കർഷകരുടെ പക്ഷത്താണ്. പക്ഷേ കർഷകൻ കണ്ണീരിലും പട്ടിണിയിലും ദാരിദ്ര്യത്തിലും ഏറ്റവും ഒടുവിൽ ആത്മഹത്യയിലുമാണ്. സന്തോഷം, ഇതിനെ സംബന്ധിച്ച് ഇത് രാഷ്ട്രീയത്തിന്റെ കുഴൽക്കണ്ണാടിയിൽ കൂടി നോക്കിക്കാണാൻ കോൺഗ്രസ് ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്താ നമുക്കറിയാം. ഞാൻ ശ്രീ രാഹുൽ ഗാന്ധി ജനറൽ സെക്രട്ടറി എന്നുള്ള നിലയിൽ പ്രവർത്തിച്ചിരുന്നപ്പോൾ അദ്ദേഹത്തിന്റെ സെക്രട്ടറി എന്നുള്ള നിലയില് യു പി ഗവൺമെന്റ് ഭട്ടാപ്പർത്തോളില് കർഷകരുടെ അനുവാദമില്ലാതെ സ്ഥലം പിടിച്ചെടുത്തപ്പോ അന്ന് യു പി എ ഗവൺമെന്റിലെ കാലഘട്ടത്തിൽ അദ്ദേഹം നടത്തിയിരുന്ന മുഴുവൻ സമരങ്ങളിലും പങ്കെടുത്തിട്ടുള്ള ഒരാളാണ്. അപ്പോൾ ഇന്നലെ തുടങ്ങിയിട്ടുള്ളതല്ല. ഇത് സംബന്ധിച്ച് വ്യക്തമായ കാഴ്ചപ്പാട് നിശ്ചയമായും കോൺഗ്രസിനുണ്ട്, യു പി എക്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഒട്ടേറെ മാറ്റങ്ങൾ ഇപ്പൊ എന്താ അവിടെ കൊണ്ടുവന്നിരിക്കുന്നത്. 9 ഭേദഗതികൾ കൊണ്ടുവന്നിട്ട് അത് രാജ്യസഭയിലോ ലോക്സഭയിലോ ചർച്ച ചെയ്യുന്നില്ല, അത് ഓർഡിനൻസ് ആക്കി പാസ്സാക്കുന്നു. ഓർഡിനൻസ് രാജ്യ രാജ്യത്ത് നടക്കുന്നു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട, ഞാൻ ഒരു ഉദാഹരണം പറയട്ടെ, നിരവധി കാര്യങ്ങൾ ഈ പുതിയ ഭേദഗതിയുമായി ബന്ധപ്പെട്ട് പറയാനുണ്ട്. 5 കഴിഞ്ഞ് ഏറ്റെടുക്കുന്നവർ ഒന്നും ചെയ്തില്ലെങ്കിൽ ആ ഭൂമി തിരിച്ചു കൊടുക്കണമെന്നുള്ള കഴിഞ്ഞ ഗവൺമെന്റ് വ്യവസ്ഥ പോലും ബി ജെ പി ഇന്ന് മാറ്റിയിരിക്കുകയാണ്. അപ്പോ അത്തരം കാര്യങ്ങളെ സംബന്ധിച്ച് കർഷകർ ഇന്ന് ആശങ്കയാണ് എന്നുള്ളതിനൊരു സംശയം വേണ്ട. കർഷകർക്ക് അവരുടെ വിളകൾക്ക് ഉണ്ടായിരിക്കുന്ന നാശത്തിനനുസരിച്ച് അവരെ പരിഹരിക്കാൻ കഴിയുന്നില്ല. അതുപോലെ തന്നെ ഹരിയാനയിലെയും രാജസ്ഥാനിലെയും ഒക്കെ ബഡ്ജറ്റ് നോക്കൂ, കഴിഞ്ഞ കാലങ്ങളിൽ ഉണ്ടായിരുന്നതിനേക്കാൾ കർഷകർക്കുള്ള വിഹിതം വെട്ടിക്കുറച്ചിരിക്കുകയാണ്. ഇത് കോർപ്പറേറ്റ് സൗഹൃദ ഗവൺമെന്റ് ആണ് എന്ന് ഷാനിമോൾ ഉസ്മാൻ ടെലിഫോൺ ലൈനിൽ തുടരാൻ ഞാൻ താല്പര്യപ്പെടുന്നു. ശ്രീ പി കരുണാകരൻ, ഷാനിമോൾ ഉസ്മാൻ പറയുന്നത് കോർപ്പറേറ്റുകളെ സഹായിക്കുന്ന സർക്കാരിന്റെ, അതായത് നരേന്ദ്രമോദി സർക്കാരിന്റെ ആളുകളാണ് യഥാർത്ഥത്തിൽ ഇപ്പോഴത്തെ ദുരിതങ്ങൾക്കെല്ലാം കാരണം. എന്നാൽ മുൻ സർക്കാർ ഒരുപാട് കാര്യങ്ങൾ കർഷകർക്ക് വേണ്ടി ചെയ്തു എന്നും പറയുന്നു. ബഹുമാനപ്പെട്ട ഷാനിമോൾ ഉസ്മാൻ, കേരളത്തിൽ നിന്നാണല്ലോ സംസാരിക്കുന്നത്. ഇപ്പൊ റബ്ബറിന്റെ വില 80-90 രൂപയായി. 2-3-4-5 വർഷം മുമ്പ് അത് 250 രൂപയായിരുന്നു. അന്ന് ഞങ്ങൾ കോൺഗ്രസ് എം പിമാർ ഉൾപ്പെടെ ശ്രീ ചിദംബരത്തെ കാണാൻ വേണ്ടി പോയി. ഇറക്കുമതി നയത്തിൽ മാറ്റം വരുത്തിയില്ലെങ്കിൽ കേരളത്തിലെ റബ്ബർ കൃഷിക്കാരെ സഹായിക്കാൻ കഴിയത്തില്ല. കേരളത്തിൽ ആവശ്യമുള്ളത്ര റബ്ബർ ഉൽപ്പാദിപ്പിക്കുമ്പോൾ നമ്മൾ റബ്ബർ ഇറക്കുമതി ചെയ്തുകൂടാ. അഥവാ റബ്ബർ ഇറക്കുമതി ചെയ്യുന്നുണ്ടെങ്കിൽ തന്നെ അതിന് തീരുവ 40% വർദ്ധിപ്പിക്കണം. അന്ന് ശ്രീ ചിദംബരം പറഞ്ഞത് ഒരു തരത്തിലും ഇതിൽ ഇടപെടാൻ വേണ്ടി കഴിയില്ല എന്നായിരുന്നു. കോൺഗ്രസ് എം പിമാർ തന്നെ ഇത് സമ്മതിക്കുന്ന ഒരു കാര്യമാണ്. ഇന്നിപ്പോ ഈ ഗവൺമെന്റ് അത് തുടരുന്നു. അപ്പൊ കോൺഗ്രസ് ഗവൺമെന്റ് ആകെ സംരക്ഷിച്ചു എന്ന് പറയുമ്പോ ഈ
എക്സ്പോർട്ട് ആൻഡ് ഇമ്പോർട്ട് പോളിസി ചിലപ്പോൾ വേണ്ടി വരും. എന്നാൽ നമ്മുടെ രാജ്യത്തിന്റെ ആഭ്യന്തര മേഖലയെ സംരക്ഷിക്കുന്ന നടപടിയല്ല ഗവൺമെന്റ് സ്വീകരിച്ചത്. പ്രത്യേകിച്ച് ഇന്ത്യ ഒരു കാർഷിക മേഖലയാണ്. ഈ കാർഷിക മേഖലയുടെ മാർക്കറ്റ് വിദേശ രാജ്യങ്ങൾ ഏറ്റെടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. അത്തരം ചുറ്റുപാടിൽ നമ്മുടെ കാർഷിക മേഖലയെ സംരക്ഷിക്കുന്ന ഒരു പാറ്റേൺ നിയമം എടുത്തു നോക്കുക, നിങ്ങൾ എത്ര അപകടമാണ്. ആ പാറ്റേൺ നിയമം നമ്മൾ ആകെ എതിർത്തത് കൊണ്ട് അല്പം രക്ഷപ്പെട്ടു എന്ന് മാത്രമേ ഉള്ളൂ. പാറ്റേൺ നിയമമായാലും മറ്റു രാജ്യങ്ങളുമായിട്ടുള്ള കരാറുകളായാലും യഥാർത്ഥത്തിൽ ഇന്ത്യയിലെ കാർഷിക മേഖലയിൽ വിദേശ സ്വതന്ത്ര കമ്പനികൾക്ക് യഥേഷ്ടം വരാനുള്ള സാധ്യത ഉണ്ടാക്കി കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളത് ഷാനിമോൾ മനസ്സിലാക്കുമ്പോൾ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതിന്റെ താങ്കളിലേക്ക് തിരികെ വരാം. ബിജെപി സംസ്ഥാന വക്താവ് ശ്രീ വി രാജേഷ്, ഇപ്പൊ ഷാനിമോൾ ഉസ്മാൻ പറയുമ്പോഴായാലും ശ്രീ പി കരുണാകരൻ പറയുമ്പോഴായാലും എല്ലാ വിരലുകളും നീളുന്നത് മോദി സർക്കാരിലേക്കാണ്. അതായത് കഴിഞ്ഞ കുറേ വർഷങ്ങളായി തുടരുന്ന ഇതുമായി ബന്ധപ്പെട്ട് ഭൂമി ഏറ്റെടുക്കൽ നിയമവുമായിട്ടും കർഷക ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് വരുന്ന എല്ലാ നയവൈകല്യങ്ങളും കൂടുതൽ കുഴപ്പത്തിലേക്ക് കൊണ്ടുചെന്ന് എത്തിക്കുന്ന ഒരു സമീപനമാണ് മോദി സർക്കാരിൻ്റേത്. ബഹുമാനപ്പെട്ട പി കരുണാകരൻ എം പിയും ശ്രീമതി ഷാനിമോൾ ഉസ്മാനും വിരൽ ചൂണ്ടുമ്പോൾ സ്വാഭാവികമായും നരേന്ദ്രമോദിക്ക് ഗവൺമെൻറ്റിനെതിരെ തന്നെയായിരിക്കും. കാരണം അദ്ദേഹം ഒരാൾ സി പി എം ആണ്, ഒരാൾ കോൺഗ്രസ് ആണ്. അവരുടെ രാഷ്ട്രീയ നിലനിൽപ്പിൻ്റെ പ്രശ്നമാണ്, അവർ അങ്ങനെ തന്നെ ചൂണ്ടി സംസാരിക്കും. ഇവിടെ യാഥാർത്ഥ്യമാണ് സംസാരിക്കേണ്ടത്. ഷാനിമോൾ ഉസ്മാൻ പറഞ്ഞതിൻ്റെ ഒരു മറുപടി പി കരുണാകരൻ എം പി പറഞ്ഞു. ഇന്നലെയും കേന്ദ്രമന്ത്രി രാധാമോഹൻ സിംഗ് പറഞ്ഞിട്ടുണ്ട്, കോൺഗ്രസ് സ്വീകരിച്ച സമീപനമാണ് റബ്ബർ വില ഇത്രത്തോളം താഴെ പോകാൻ കാരണം എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. വയനാട്ടിൽ കർഷകർ എണ്ണിയാലൊടുങ്ങാത്ത കണക്കിൽ ആത്മഹത്യ ചെയ്തതിനെക്കുറിച്ച് ഷാനിമോൾ ഉസ്മാൻ ഒരൊറ്റ അക്ഷരം പറയുന്നില്ല. 11 മാസങ്ങൾക്ക് മുമ്പ് ഇന്ത്യ ഉണ്ടായിരുന്നല്ലോ, അന്നും കോൺഗ്രസ് ഉണ്ടായിരുന്നല്ലോ. ഇവിടെ വിദർഭയിലും അതുപോലെ തന്നെ ഇന്ത്യയിലെ ഒട്ടുമിക്ക സംസ്ഥാനങ്ങൾ 25 വർഷം വിദർഭ മഹാരാഷ്ട്ര കോൺഗ്രസ് ആയിരുന്നല്ലോ ഭരിച്ചുകൊണ്ടിരുന്നത്. ഈ സമയത്തൊക്കെ തന്നെ ഉണ്ടായ ആത്മഹത്യയെക്കുറിച്ച് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ഷാനിമോൾ ഉസ്മാന് യാതൊരു മിണ്ടാട്ടവുമില്ല. ഇവിടെ ഷാനിമോൾ ഉസ്മാനും ഞാനും ഒക്കെ തമ്മിൽ ഒരുപാട് സ്ഥലത്ത് ഭൂമി ഏറ്റെടുക്കൽ ബില്ലിനെ കുറിച്ച് ചർച്ച നടത്തിയിട്ടുള്ളത് ഒരു തുറന്ന ചർച്ചയ്ക്ക്, ഒറ്റപ്പെട്ട ചർച്ചയല്ല, ഒരു മേശയ്ക്ക് ചുറ്റുമിരുന്നു കൊണ്ട് ചർച്ച ചെയ്യാൻ ഞാൻ തയ്യാറ് തന്നെയാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്സിന് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്ന ഹാലടക്കം, ഈ ബില്ല് നടപ്പിലാക്കി കഴിഞ്ഞാൽ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു 4 വർഷം കൂടി ഈ ഗവൺമെൻറ് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്സിനെ ഒരിക്കലും തിരിച്ചു വരാൻ പറ്റാത്ത ഒരവസ്ഥ ഈ ഭാരതത്തിൽ ഉണ്ടാകും. കാരണം കൃത്യമായും താങ്കൾ അതിൻ്റെ രാഷ്ട്രീയത്തിലേക്ക് വരുന്നു, താങ്കളുടെ കൃത്യമായ രാഷ്ട്രീയ നിലപാടും അതിൽ വ്യക്തമാണോ? ശ്രീ ഫക്രുദ്ദീൻ അലി, ഇങ്ങനെ സി പി എം പറയുന്ന നിലപാടൊന്ന്, കോൺഗ്രസ് പറയുന്ന നിലപാടൊന്ന്, ബി ജെ പി പറയുന്ന നിലപാടൊന്ന്, ഇങ്ങനെ രാഷ്ട്രീയപരമായിട്ടുള്ള നിലപാടുകൾക്കിടയിൽ ഈ പാവം കർഷകൻ എവിടെ നിൽക്കുന്നു എന്നാണ് ഒരു രാഷ്ട്രീയ നിരീക്ഷകൻ എന്ന നിലയിൽ താങ്കൾക്ക് തോന്നിയത്? അതെ, ഞാൻ ആഗ്രഹിക്കുന്നത് ഈ വിഷയത്തിലെങ്കിലും ഒരു ആത്മഹത്യയായിട്ട് ബന്ധപ്പെട്ട വിഷയമാണ്. ഇന്ത്യയുടെ ഗാന്ധി പറഞ്ഞത് ഇന്ത്യ ജീവിക്കുന്ന ഗ്രാമങ്ങളിലാണെന്നാണ്. അതാണ് നമ്മുടെ ഏറ്റവും വലിയ ദുരന്തം. ഇന്നും ഇപ്പോൾ ഇന്ത്യ ജീവിക്കുന്ന ഗ്രാമങ്ങളിലാണ്. അങ്ങനെ തന്നെയാണ് 50 വർഷം കഴിഞ്ഞിട്ട്. ഈ വിഷയത്തിനെങ്കിലും ഇവരെല്ലാം ഒരുമിച്ച് വരണം. സത്യസന്ധത നേരത്തെ ഞാൻ പറഞ്ഞ സ്ട്രക്ചറായിട്ടുള്ള ശരിക്കുള്ള ചേഞ്ചിന് വേണ്ടിയിട്ട് വരണമെന്നാണ്. ആ ഒരു രീതി വരുന്നില്ല. ഇവിടെ പോലും ഇരുന്നിട്ട് രാജേഷ് ഉണ്ടായിരുന്ന അവർ തുടങ്ങും, അവരുണ്ടായിരുന്ന രാജേഷ് ആ രീതിയിലാണ് ചർച്ച പോകുന്നത്. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഈ കർഷകൻ എവിടെ നിൽക്കുന്നു എന്നുള്ളതാണ്. കർഷകൻ നമ്മുടെ അല്ല, ഇവിടെയുള്ള സാധാരണക്കാരൻ്റെ, ആം ആദ്മിക്കാർ പറയുന്ന അവസരവാദത്തിൻ്റെ രാഷ്ട്രീയമല്ല ഞാൻ പറഞ്ഞത്, സാധാരണക്കാരൻ ആം ആദ്മിയുടെ ഒരു റെപ്രസെൻറ്റേറ്റീവാണ്. ഇവിടെ ഏത് ഗവൺമെൻറ് ഭരിച്ചാലും, ഇപ്പം സെൻട്രൽ ഭരിക്കുന്ന പ്രധാനമായിട്ടും ദേശീയ തലത്തിലുള്ള പോളിസി എന്തെങ്കിലും സെൻട്രൽ ഗവൺമെൻറ്റാണ്. അത് ബി ജെ പിയോ കോൺഗ്രസോ ആണ്, പിന്നെ ജനതാ പാർട്ടി ഇടയ്ക്ക് വന്നു പോയിട്ടേ ഉള്ളൂ. അതിൽ വി പി സിംഗിൻ്റെ ഒരു സോഷ്യലിസ്റ്റ് പാർട്ടി അധികാരത്തിൽ അല്ലെങ്കിൽ ജനതാദൾ അധികാരത്തിൽ വന്ന സമയത്ത് അവരൊരുപക്ഷെ കാർഷിക രംഗത്തെ നടത്തിയ വലിയൊരു കോൺട്രിബ്യൂഷൻ എനിക്ക് തോന്നുന്നു ഈ ഗവൺമെൻറ്റുകളെല്ലാം വെച്ച് നോക്കുമ്പോൾ നടത്തി വന്നവരാണ്. അന്ന് കാർഷിക കാർഡ് എഴുതി തള്ളിയാണ്, നിങ്ങൾ ഓർമ്മിക്കുന്നുണ്ടോ? ജനതാദൾ ഗവൺമെൻറ് വി പി സിംഗിൻ്റെ ആ രീതിയിലുള്ള ആത്മാർത്ഥ ആ ഗവൺമെൻറ് കാണിച്ചിട്ടുണ്ട്. ബാക്കി കോൺഗ്രസ് ആകപ്പാടെ ഈ ഒരു ലാൻഡ് ബില്ലിൻ്റെ കാര്യത്തിലാണ് കോൺഗ്രസ് അവർ ആത്മാർത്ഥ കാണിച്ചത്. നല്ല ആത്മാർത്ഥമായിരുന്നു. അത് നിലപാട് വ്യക്തമാണ്. ഈ വിഷയത്തിലെങ്കിലും വ്യക്തമായിട്ടുള്ള ഒരു ആത്മാർത്ഥത ഉണ്ടാകണമെന്നാണ് ശ്രീ ഫക്രുദ്ദീൻ അലി പറയുന്നത്. ശ്രീ പി രാജൻ, കൊച്ചി സ്റ്റുഡിയോയിൽ ശ്രീ പി രാജൻ, ഒരു വശത്ത് കർഷകർക്ക് വേണ്ടി കാര്യമായി ഒന്നും ചെയ്യാതെ പരാജയപ്പെട്ട കോൺഗ്രസ് നയിച്ച യു പി എ സർക്കാരിൻ്റെ പുതിയ ആവേശം, സൂട്ടിൻ്റെയും ബൂട്ടിൻ്റെയും എതിരെയുള്ള ആവേശം, കർഷകൻ്റെ ഭൂമി ഏറ്റെടുക്കാൻ എന്നവണ്ണം ബില്ല് അവതരിപ്പിച്ച് അത് അദാനിക്കും അംബാനിക്കും വേണ്ടിയാണെന്നുള്ള ആക്ഷേപം കേട്ടുകൊണ്ട് നിൽക്കുന്ന ഭരണകൂടം, ഇപ്പോഴത്തെ ഭരണകൂടം, ഇതിനെതിരെ പ്രതിഷേധിക്കുന്ന കർഷകനെ ആത്മഹത്യ ചെയ്യാൻ കൈയടിച്ച് പ്രേരിപ്പിക്കുന്ന പട്ടിണിപ്പാവങ്ങളുടെ പാർട്ടിയായ ആം ആദ്മി, ഇതിനേക്കാൾ എങ്ങനെയാണ് ഗംഭീരമായി പാവപ്പെട്ട കർഷകനെ പറ്റിക്കാൻ കഴിയുക?
ഈ ആം ആദ്മി പാർട്ടിക്കാർ കയ്യടിച്ച് ആത്മഹത്യ പ്രോത്സാഹിപ്പിച്ചു എന്നുള്ളതൊന്നും ഉറപ്പുള്ള വിഷയങ്ങളല്ല. അത് ഒരു അങ്ങനെ ഒരു വാർത്ത ഒന്ന് വന്നു, അല്ലാതെ ആത്മഹത്യ ചെയ്യടാ ചെയ്യടാ എന്നും പറഞ്ഞ് കയ്യടിച്ചു എന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. പക്ഷെ ഫക്രുദ്ദീൻ പറഞ്ഞ പോലെ ഈ കാര്യത്തിൽ ഒരു ആത്മാർത്ഥമായ സമീപനം എല്ലാവരും കൂടി യോജിച്ച് വേണ്ടതാണ്. പക്ഷേ ആർക്കാണ് വ്യക്തമായ വീക്ഷണമുള്ളതെന്നുള്ളത് ഫണ്ടമെൻ്റൽ ക്വസ്റ്റ്യനാണ്. കേരളത്തിൽ സീറ്റിൽ പോയ സമരമാണെങ്കിലും ശാസ്ത്ര സാഹിത്യ പരിഷത്ത്, ഇടതുപക്ഷത്തോട് അനുഭാവമുള്ള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് പറഞ്ഞെന്താണെന്ന് അറിയാമോ? ഭൂമി സ്വകാര്യ സ്വത്ത് സമ്പ്രദായം അവസാനിപ്പിക്കണമെന്നാണ്. പക്ഷേ പാർട്ടിയുടെ ഒരു വക്താവ് പോലും അത് പറഞ്ഞില്ല, അതിനുവേണ്ടി ഒരു പ്രക്ഷോഭം പോലും നടത്തിയതാണ്. അപ്പോൾ ഭൂമി സ്വകാര്യ സ്വത്തായിട്ട് അനുവദിക്കണമോ വേണ്ടയോ എന്ന കാര്യത്തിൽ പോലും മാർക്സിസ്റ്റ് പാർട്ടിയിലെ ചിന്തകരായിട്ടുള്ള ആളുകൾക്കും പാർട്ടിക്കും വലിയ അഭിപ്രായ വ്യത്യാസമുണ്ട്. ഒന്ന്, രണ്ട്, ഈ കർഷകൻ എന്ന് ആവർത്തിച്ച് ഇന്ത്യയിൽ പറയുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. കർഷക തൊഴിലാളിയുടെ അടിസ്ഥാനത്തിലല്ല ഭൂപരിഷ്കരണ നിയമം ഇന്ത്യയിൽ നടന്നിട്ടുള്ളത്. അത് തന്നെയാണ് അതിൻ്റെ ഈ പറഞ്ഞ പോലെ, ഫക്രുദ്ദീൻ പറഞ്ഞ പോലെ, അത് വലിയ വിജയമല്ല. ഉൽപ്പാദനം വർദ്ധിച്ചില്ല, ഭൂമി തുണ്ടുതുണ്ടായിപ്പോയി എന്ന് മാത്രമല്ല, റബ്ബർ കൃഷിക്കാർക്ക് മാത്രം കുറച്ച് കാശ് താൽക്കാലികമായി കിട്ടി എന്നല്ലാതെ അതിന് കർഷക തൊഴിലാളികൾക്ക്, ആ യഥാർത്ഥ കർഷക തൊഴിലാളിക്ക് പണ്ടേ കിട്ടിയിരുന്ന കുടിയിരുപ്പ് കിട്ടി എന്നല്ലാതെ വലിയ പുരോഗമനമൊന്നും ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ല. അടിസ്ഥാനപരമായ ലക്ഷ്യം വെക്കേണ്ടത് സോഷ്യലിസം തന്നെയാണ്. അതായത് ഈ സമ്പത്തിൻ്റെ വിതരണം, അത് കാർഷിക രംഗത്തായാലും വ്യവസായ രംഗത്തായാലും, ഏതാണ്ട് ഈ കർഷക പ്രക്ഷോഭണം ഏതാണ്ട് ആ രംഗത്തിൽ അറിഞ്ഞുകൊണ്ടല്ലെങ്കിൽ നിർബന്ധിതമായിക്കൊണ്ടിരിക്കുകയാണ്. ഒരാൾക്ക് ജോലി കൊടുക്കണം, അതിന് പുറമെ 80% ആൾക്കാർ എതിർത്താൽ പാടില്ല, ഇങ്ങനെയുള്ള ഓരോ വ്യവസ്ഥകൾക്കും വേണ്ടിയാണ് ഇപ്പോൾ തർക്കം വരുന്നത്. എന്ന് മാത്രമല്ല, ഇതിൻ്റെ ഉൽപ്പാദനത്തിൻ്റെ പങ്ക് 20 കൊല്ലത്തേക്ക് കിട്ടണം ആര്, ഈ ഭൂമി കൊടുക്കുന്നവന്. അങ്ങനെയുള്ള വ്യവസ്ഥകൾ വന്നാൽ കർഷകൻ ഇതിന് തയ്യാറാകും ഭൂമി കൊടുക്കാൻ. കർഷകൻ തയ്യാറാകുന്നു എന്ന് വെച്ചിട്ട് കർഷക തൊഴിലാളിയെ കളയുന്നു അവഗണിക്കുന്ന ഇതേവരെയുള്ള ഒരു ഭരണകൂട രീതിയോടും എനിക്ക് യോജിപ്പില്ല. ആ കാര്യത്തിൽ ഏറ്റവും അടിസ്ഥാനമായി താഴെ നിൽക്കുന്നവന് യഥാർത്ഥത്തിൽ ആരെല്ലാം? ശ്രീ എം എൻ കാരശ്ശേരി, കോൺഗ്രസ് സർക്കാരും കോൺഗ്രസ് നേതൃത്വം കൊടുത്ത സർക്കാരും ബി ജെ പി നേതൃത്വം കൊടുത്ത സർക്കാരും കൈക്കൊണ്ട, ഒരുപോലെ കൈക്കൊണ്ട നയവൈകല്യങ്ങൾ, കർഷകനെ കാണാത്ത നിയമങ്ങൾ, അവരുടെ സമീപനങ്ങൾ, അതിൻ്റെ ദുരന്ത ഫലത്തിലൂടെയാണ് നമ്മൾ ഇപ്പോൾ കടന്നു പോകുന്നത്. ആം ആദ്മിക്ക് എന്ത് ചെയ്യാൻ കഴിയും എന്നാണ് ആം ആദ്മിയുടെ ഒരു പ്രവർത്തകൻ എന്ന നിലയിൽ താങ്കൾക്ക് തോന്നുന്നത്? ഈ തരത്തിലുള്ള ഭൂമി ഏറ്റെടുക്കൽ നിയമം എന്ന് പറയുന്നത് കർഷക വിരുദ്ധമാണ് എന്നൊരു അഭിപ്രായമാണ് എനിക്കുള്ളത്. അതാണ് ആ സമരം വരുന്നത്. സിംഗൂരിലും നന്ദിഗ്രാമിലും നമ്മളത് കണ്ടതാണ്. ഇപ്പോൾ കേരളത്തിൻ്റെ പല ഭാഗത്തും ഈ വികസനം എന്ന് പറയുന്നത് ജനങ്ങൾക്ക് എന്താണ് വേണ്ടത് എന്ന് ജനങ്ങൾ തീരുമാനിക്കണം. ഇവിടെ കുടിവെള്ളം വേണ്ട, കൃഷിഭൂമി വേണ്ട, പാടം വേണ്ട, പറമ്പ് വേണ്ട, വിമാനത്താവളം മതി, അല്ലെങ്കിൽ 60 അടി റോഡ് മതി, അല്ലെങ്കിൽ വാച്ച് ഫാക്ടറി മതി എന്ന് ഗവൺമെൻറ് തീരുമാനിക്കുകയും സ്വന്തം ഗവൺമെൻറ്റിൽ നിന്ന് അവനവൻ്റെ ജീവിതം, അവനവൻ്റെ കൃഷിഭൂമി, അവനവൻ്റെ വീട് രക്ഷിക്കാൻ വേണ്ടി ജനങ്ങൾ സമരം ചെയ്യുകയും ചെയ്യുന്നൊരവസ്ഥയാണ്. ഇതിപ്പോൾ സി പി എം ഭരിക്കുമ്പോഴുണ്ട്, ബി ജെ പി ഭരിക്കുമ്പോഴുണ്ട്, കോൺഗ്രസ് ഭരിക്കുമ്പോഴുണ്ട്. അപ്പോൾ ഡൽഹിയിൽ ആം ആദ്മി ഇങ്ങനൊരു നിലപാടെടുക്കുകയില്ല എന്നാണ് എൻ്റെ പ്രതീക്ഷ. കാരണം ജനങ്ങൾ എന്ന് പറയുന്നത് ഈ അടിസ്ഥാന വർഗമാണ്. ആ അടിസ്ഥാന വർഗത്തിൻ്റെ ഇന്ത്യയിൽ 80% ജനങ്ങൾ ഒരു ദിവസം 20 രൂപയിൽ താഴെ മാത്രം വരുമാനമുള്ള കൂട്ടരാണെന്ന് ലോകപ്രസിദ്ധമാണ്. അവിടെയാണ് നമ്മൾ ഈ തരത്തിലുള്ള വലിയ വ്യവസായങ്ങളും വ്യാപാരങ്ങളും മാളുകളും വിമാനത്താവളങ്ങളും വാച്ച് ഫാക്ടറിയും കാർ ഫാക്ടറിയും ഒക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ കാർ ഫാക്ടറിക്ക് സ്ഥലം കൊടുക്കാൻ വേണ്ടി ജനങ്ങളെ വെടിവെച്ച് കൊല്ലാൻ സാധിക്കുമെന്ന് സി പി എം ഗവൺമെൻറ് കാണിച്ചു. യു പി എ ഗവൺമെൻറ് അതേ നയമാണ്, ബി ജെ പി ഗവൺമെൻറ് അതേ നയമാണ്. ഒരു സംസ്ഥാനത്ത് മാത്രമാണ് വാസല ആം ആദ്മി ഉള്ളത്. അവരിങ്ങനെ ജനവിരുദ്ധമായ, കർഷക വിരുദ്ധമായ, തൊഴിലാളി വിരുദ്ധമായ, ദരിദ്ര വിരുദ്ധമായ ഒരു നിലപാടെടുക്കുകയില്ല എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. മറ്റ് സ്ഥലങ്ങളിലൊക്കെ ഈ രാജ്യം പണക്കാരന് മുതലാളിക്ക്, കുത്തക മുതലാളിക്ക്, കോർപ്പറേറ്റുകൾക്ക് കൃഷി ചെയ്യാൻ, എന്നുവെച്ചാൽ അവരുടെ കൃഷി വ്യവസായമാണ്, വ്യാപാരമാണ്. ആ തരത്തിലുള്ള ഒരു ഏർപ്പാടാണ്, അതിന് ഒത്താശ ചെയ്യുകയാണ്, അതിൻ്റെ ദല്ലാലിപ്പണി എടുക്കുകയാണ് പ്രധാനമന്ത്രിയുടെയും മുഖ്യമന്ത്രിയുടെയും എം എൽ എയുടെയും പണി. അവരുടെ ദാസന്മാരാണ് ഞങ്ങൾ എന്ന് വരുത്തുന്നതാണ് പാർട്ടിക്കാരുടെ പണി. അതിനെതിരായിട്ട് ജനങ്ങൾ സംഘടിക്കും. ഇപ്പോൾ കേരളത്തിൽ അത്തരം സംഘടന വരുന്നുണ്ട്. ആറന്മുളയിൽ നമ്മൾ കാണുന്ന അതാണ്.
ഡൽഹിയിലെ ഗജേന്ദ്ര സിംഗിന്റെ ആത്മഹത്യയുടെ ഉത്തരവാദിത്വം അദ്ദേഹത്തിന്റെ മകൾ മേഘ പറയുന്നത് ആം ആദ്മി പാർട്ടിയാണ് തൻ്റെ അച്ഛനെ കൊന്നതെന്ന് മേഘ പറഞ്ഞതായിട്ടാണ് ഏറ്റവും ഒടുവിലെ മാധ്യമ റിപ്പോർട്ടുകൾ. ഡൽഹി മുഖ്യമന്ത്രി ആ സമരത്തിൻ്റെ മുൻനിരയിൽ ഇരിക്കുമ്പോഴാണ് ഇദ്ദേഹം ആത്മഹത്യ ചെയ്യുന്നത്. അതിൽ നിന്നും അദ്ദേഹത്തെ പിന്തിരിപ്പിക്കാനല്ല, അദ്ദേഹത്തെ അതിനെയൊക്കെ പ്രോത്സാഹിപ്പിക്കാനാണ് ആം ആദ്മി പ്രവർത്തകർ ചെയ്തത്. അതൊരു ആൾക്കൂട്ടത്തിൻ്റെ അറിവില്ലായ്മയും ഒരു തരത്തിൽ ഭീകരതയുമാണ്. അല്ല, അങ്ങനെ അവിടെ സംഭവിച്ചോ എന്ന് കൃത്യമായി എനിക്ക് അറിഞ്ഞുകൂടാ. ആത്മഹത്യയെ ആരെങ്കിലും കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അങ്ങനെ പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ആര് ചെയ്താലും അത് അന്യായമാണ്. കാരണം ഏറ്റവും വിലപ്പെട്ടത് നമുക്ക് തിരിച്ചു കൊടുക്കാൻ കഴിയാത്തതാണ് മനുഷ്യജീവൻ എന്ന് പറയുന്നത്. ആത്മഹത്യ ഒരു മനോഭാവമോ സമര രീതിയോ പ്രതിരോധമോ പ്രതിഷേധമോ ആണ് എന്ന് വിചാരിക്കാത്ത ആളാണ് ഞാൻ. ഹിംസ അവനവനിലേക്ക് തിരിച്ചുവിടുന്നതിനെയാണ് ആത്മഹത്യ എന്ന് പറയുക. ഹിംസ ഏത് രൂപത്തിലും രാഷ്ട്രീയ വിരുദ്ധമായ സംസ്കാര വിരുദ്ധമായ ഒരേർപ്പാടാണ് എന്നാണ് എൻ്റെ വിചാരം. അങ്ങനെ ആം ആദ്മി ചെയ്തോ ഇല്ലേ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ചെയ്തു എന്നുള്ള വാർത്തകൾ ശരിയാണെങ്കിൽ അത് തെറ്റാണ് എന്നുള്ളതിനെ പറ്റി എനിക്കൊരു സംശയമില്ല. മാഷിൻ്റെ നിലപാട് വളരെ വ്യക്തമാണ്. ശ്രീ വി വി രാജേഷ്, അടിസ്ഥാന സൗകര്യ വികസനത്തിന് വേണ്ടി ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ അത് കർഷകരെ പാർലമെൻറ്റിനെ ബോധ്യപ്പെടുത്തുവാൻ എന്തുകൊണ്ട് മോദിക്ക് കഴിയുന്നില്ല? വളരെ പ്രധാനപ്പെട്ടൊരു ചോദ്യമല്ലേ? സന്തോഷ്, ഉറങ്ങുന്നവരെ ഉണർത്താം, ഉറക്കം നടിക്കുന്നവരെ ഉണർത്താൻ സാധിക്കില്ല. പാർലമെൻറ്റിലുള്ള പ്രതിപക്ഷത്തുള്ള എല്ലാ എം പിമാരും ഏറെക്കുറെ എല്ലാ എം പിമാരും പല വർഷങ്ങളായി അവിടെ ഇരിക്കുന്നവരാണ്. അവർക്കൊക്കെ തന്നെ ഈ കാര്യം അറിയാം. ഞാൻ കാരശ്ശേരി മാഷിനോട് ഞാൻ ഒരു കാര്യം പറയുന്നു. എനിക്കുള്ള കൃഷിഭൂമിയിൽ, എൻ്റെ കുടുംബപരമായി ലഭിച്ചിട്ടുള്ള കൃഷിഭൂമിയിൽ ഏകദേശം 1 ഏക്കറോളം സ്ഥലത്തിന് മുകളിൽ കൂടി ഇലക്ട്രിക് ലൈൻ കടന്നു പോകുന്നുണ്ട്. ആ ഇലക്ട്രിക് ലൈൻ കടന്നു പോകുന്നതിൻ്റെ അടിയിൽ ഉയരമുള്ള വൃക്ഷങ്ങളൊന്നും തന്നെ നടാൻ ഞങ്ങൾക്ക് സാധിക്കുന്നില്ല. എൻ്റെ കൃഷിഭൂമിയാണ് ഇതിന് മുകളിലൂടെ ഇലക്ട്രിക് ലൈൻ കടന്നു പോകാൻ സാധിക്കില്ല എന്ന് എനിക്ക് പറയാൻ പറ്റില്ല. കാരണം സ്റ്റേറ്റിൻ്റെ ടോട്ടൽ ഇൻട്രസ്റ്റ് നോക്കുമ്പോൾ നമ്മളിവിടെ ഇരുന്ന് വൈദ്യുതി വെളിച്ചം അനുഭവിക്കുന്നത് എന്തുകൊണ്ടാണ്? മറ്റ് പലരുടെയും കൃഷിഭൂമിയിലൂടെ ഇലക്ട്രിക് ലൈൻ കടന്നു പോകുന്നത് കൊണ്ടാണ്. കാരശ്ശേരി മാഷ്, ഡൽഹിയിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലും യാത്ര ചെയ്യുമ്പോൾ ഞാൻ വിമാനത്തിൽ പോവുകയില്ല, കാരണം ഞാൻ വിമാനത്താവളങ്ങൾ വരുന്നതിനെതിരാണ് എന്ന് പറഞ്ഞൊരു തീരുമാനമെടുക്കാൻ മാഷിന് സാധിക്കുമോ? ഇന്നലെ ഒരു പ്രമുഖ ദിനപത്രത്തിൽ, മാതൃഭൂമി പത്രത്തിൽ വന്നൊരു വാർത്ത, 603 കിലോമീറ്റർ വേഗതയിൽ ഓടുന്ന ട്രെയിനിൻ്റെ പരീക്ഷണം, ബുള്ളറ്റ് ട്രെയിനിൻ്റെ മാഗ്നറ്റിക് പവറിൽ ഓടുന്ന ട്രെയിനിൻ്റെ പരീക്ഷണം ജപ്പാൻ നടത്തി. എന്നത്തേക്ക് വേണ്ടിയാ? 2027 ആകുമ്പോഴേക്ക് ഓടിക്കാൻ വേണ്ടി. ഇപ്പോൾ ജപ്പാനിൽ ഓടുന്ന ട്രെയിനിൻ്റെ വേഗത 325 കിലോമീറ്റർ ആണ് ഒരു മണിക്കൂറിൽ. അതായത് 2027 ആകുമ്പോഴേക്കും 600 കിലോമീറ്റർ ഞാൻ പോയിന്റിലേക്ക് വരുമ്പോൾ താങ്കൾ വളരെ കാരശ്ശേരി മാഷ് എത്രയോ സമയം സംസാരിച്ചു. ഞാൻ യഥാർത്ഥ വസ്തുതയിലേക്ക് വരുമ്പോൾ താങ്കൾ വളരെ ബുദ്ധിപൂർവ്വം ആ വസ്തുതയിൽ നിന്ന് വിഷയം മാറ്റുന്നു. അംബാനി അതായത് എടുത്തുവിടുന്നു. അല്ല, പറഞ്ഞോളൂ എന്ന് പറഞ്ഞാൽ എനിക്ക് പറയാൻ പൂർത്തിയാക്കാൻ സമയം തന്നെ. അംബാനി അതായത് നമ്മൾ ഒരുപാട് ചർച്ച ചെയ്യാൻ തയ്യാറാണ്. ഞാൻ പറയുന്നത് 2027 ആകുമ്പോൾ ചൈനയും അതുപോലുള്ള തന്നെ മറ്റു പല രാജ്യങ്ങളും വളരെ വേഗത്തിൽ മുന്നോട്ട് പോകുമ്പോൾ ഇന്ന് ഓടുന്ന 325 കിലോമീറ്റർ വേഗതയിൽ ഞങ്ങളുടെ ട്രെയിനുകൾ ഓടിയാൽ മതിയാകില്ല എന്ന കണക്കുകൂട്ടൽ മുന്നിൽ വെച്ചുകൊണ്ട് 2027 ആകുമ്പോഴേക്കും 603 കിലോമീറ്റർ വേഗതയിൽ ഓടാനുള്ള ട്രെയിനുകളെ ജപ്പാൻ സൃഷ്ടിക്കുകയാണ്. ഇന്ന് ഇന്ത്യയിലെ ട്രെയിനുകളുടെ വേഗത 80 കിലോമീറ്റർ അല്ലെങ്കിൽ 100 കിലോമീറ്റർ ശരാശരി. നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ അതിനനുസരിച്ച് ചിന്തിച്ചില്ലെങ്കിൽ 2050 ആകുമ്പോഴേക്കും ഭാരതം ഏറ്റവും പിന്തള്ളപ്പെടും. ഈ ലക്ഷ്യങ്ങൾ മുന്നിൽ വെച്ചുകൊണ്ട് 10 ആണ്ടുകൾ കഴിഞ്ഞ് ഇവിടെ ജനിക്കാൻ പോകുന്ന തലമുറയെ ലക്ഷ്യം വെച്ചുകൊണ്ട് ചില വികസന പദ്ധതികൾ ആവിഷ്കരിക്കേണ്ടതായിട്ട് ഈ ഗവൺമെന്റ് പക്ഷേ അത് പൊതുസമൂഹത്തിൽ ഒരു വിഭാഗമെങ്കിലും ഇതെല്ലാം കോർപ്പറേറ്റുകൾക്ക് വേണ്ടിയാണ്, അംബാനിക്കും അദാനിക്കും വേണ്ടിയാണ് എന്നുള്ള ഒരു തോന്നൽ അവരിൽ ഉണ്ടാകുന്നു. ഏറ്റവും ഒടുവിൽ ഇന്റർനെറ്റ് ന്യൂട്രാലിറ്റിയെ കുറിച്ച് പറയുമ്പോഴും അതും കോർപ്പറേറ്റുകൾക്ക് തീറെഴുതുന്നു എന്ന ആക്ഷേപം ഉയർന്നു വരുന്നു. എന്തുകൊണ്ടാണ് മോദി സർക്കാരിന്റെ ഇത്തരം നിലപാടുകൾ? സന്തോഷ്, ഇത്തരത്തിലുള്ള ഒരു കൺഫ്യൂസ്ഡ് ഒരു ക്വസ്റ്റ്യൻ റൈസ് ചെയ്തിട്ട് എന്നിൽ നിന്ന് മൈക്ക് മാറ്റുമ്പോഴേ ഞാൻ പറയാം.
നെറ്റ് ന്യൂട്രാലിറ്റി, നെറ്റ് ന്യൂട്രാലിറ്റി ഞങ്ങളൊക്കെ ചർച്ച ചെയ്ത വിഷയം തന്നെ. നെറ്റ് ന്യൂട്രാലിറ്റിയിൽ ഇന്നലെ രവിശങ്കർ പ്രസാദ് നിലപാട് വ്യക്തമാക്കി. നെറ്റ് ന്യൂട്രാലിറ്റിയിൽ എന്താ സംഭവിച്ചത്? കമ്പനികൾ ഡിമാൻഡ് ചെയ്തു ഞങ്ങൾക്ക് പണം വേണമെന്ന്. ഗവൺമെന്റിനെ കുറിച്ച് സ്റ്റഡി ചെയ്യാൻ വേണ്ടി ഒരു ടീമിനെ വെച്ചു. ഇന്നലെ ലോക്സഭയിൽ ഈ വിഷയം ഉന്നയിക്കപ്പെട്ടപ്പോൾ ഞാൻ പറയാലോ, ഞാൻ പറഞ്ഞോട്ടെ, ഇദ്ദേഹം എന്നോടാണ് ചോദ്യം ചോദിച്ചത്. അല്ലല്ല, നരേന്ദ്രമോദിയും ബി ജെ പിയും ഈ ഗവൺമെന്റ് നേതൃത്വം നൽകുന്നു എന്ന് കരുതിയിട്ട് ഞങ്ങൾക്കെതിരെയുള്ള ചർച്ചകളൊന്നും വരണ്ടെന്ന് ഞങ്ങൾക്ക് ആഗ്രഹിക്കാൻ പറ്റില്ല, തടസ്സപ്പെടുത്താൻ പറ്റില്ല. പീപ്പിൾ ടി വിയും അത് ഇതുപോലുള്ള പ്രബുദ്ധരായ മാധ്യമങ്ങളും ഈ സമൂഹത്തിൽ ഉണ്ടാകണം ഉള്ളിടത്തോളം കാലം, ജനാധിപത്യത്തിൽ പ്രതിപക്ഷം ഉള്ളിടത്തോളം കാലം ഇത്തരത്തിലുള്ള ചർച്ചകൾ വന്നുകൊണ്ടിരിക്കും. പിന്നെ ജപ്പാനിലെ വണ്ടികൾ 600 കിലോമീറ്റർ സ്പീഡ് പോകുന്നു പറയുന്നു. അവിടെ 100% ലിറ്ററസി ഉള്ള സ്ഥലം ഇന്ത്യയുടെ സ്ഥിതി എവിടെ കിടക്കുന്നത്? ഇപ്പോ 60% ആളുകൾക്ക് സത്യത്തിൽ ലിറ്ററസി ഇല്ലാത്ത 50% ഔദ്യോഗിക കണക്കുകൾ പറയുന്നത്. മാത്രം ലോകത്ത് ഏറ്റവും കൂടുതൽ ദരിദ്രരുള്ള രാജ്യമാണ് ഗുജറാത്തിൽ. നിങ്ങൾ ഭരിക്കുന്ന ഈ ഗുജറാത്തിൽ നരേന്ദ്രമോദി 10 വർഷം ഉണ്ടാക്കിയല്ലേ? ഈ ഗുജറാത്തിൽ ഇന്നും ഗ്രാമപ്രദേശങ്ങൾ 60% ആളുകൾക്ക് ആക്കൂസില്ല. ആ രാജ്യത്തിന് നിങ്ങൾ 600 കിലോമീറ്റർ സ്പീഡിൽ ഓടിക്കണമെന്ന് പറയുമ്പോൾ ഇവിടെയുള്ള കർഷകന്റെ സാധാരണ അവസാനിപ്പിക്കാൻ സമയമായിരിക്കുന്നു. സമയമായിരിക്കുന്നു. ആത്മഹത്യയും ഒരു രാഷ്ട്രീയ സമരമായി മാറുമ്പോൾ ഭരണകൂടവും ആൾക്കൂട്ടവും കൂടുതൽ ജാഗ്രത പാലിക്കുക തന്നെ വേണം. ഈ ചർച്ചയിൽ പങ്കെടുത്ത ശ്രീ പി കരുണാകരൻ എം പി, ശ്രീ പി രാജൻ, ശ്രീ എം എൻ കാരശ്ശേരി, അഡ്വക്കേറ്റ് ഷാനിമോൾ ഉസ്മാൻ, ശ്രീ വി വി രാജേഷ്, ശ്രീ ഫക്രുദ്ദീൻ അലി, എല്ലാവർക്കും നന്ദി. ന്യൂസ് ആൻഡ് വീസ് ചർച്ച ഇവിടെ അവസാനിക്കുന്നു.